हरे कृष्णा प्रभु, हरे कृष्णा। हरे कृष्णा। हरे कृष्ण। को प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री सादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം ലെവൽ 2 ക്ലാസ്സിലേക്ക് കടക്കാണെന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മള് രണ്ടാമത്തെ ലെവലിലേക്ക് അല്ലെ, നമ്മളപ്പോ കുറച്ചും കൂടി കാര്യങ്ങൾ പഠിച്ചിട്ട് പോകാം. നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ചേരുന്നു അല്ലേ? ക്ലാസിന്റെ പേര് മാറ്റിയിട്ടില്ല തോന്നുന്നു അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നേരെ പോകാം, അധ്യായത്തിലേക്ക് കടക്കാം. സമയം പോയില്ലെന്ന് കുറച്ച്. അതെ അതെ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ 8:30 ക്ലാസ്സിനാണുള്ളത്. എനിക്ക് കേറാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് രാവിലെ ക്ലാസ്സിൽ കയറുക കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. നമ്മൾ 18 ദിവസം മുന്നേ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് അല്ലെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അത് തന്നെ വീണ്ടും നമ്മൾ തുടങ്ങാണ്. അർജുന വിഷാദ യോഗം. ഒരു കാര്യം ചോദിച്ചോട്ടെ അതിനിടയ്ക്ക്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ 2 ദിവസവും വേണോ? ഒരു അധ്യായത്തിന്റെ ഒരു പ്രാവശ്യം മതിയോ? അതായത് ചിലപ്പോ 2 ദിവസം കൊണ്ടായിരിക്കും നമ്മളൊരു അധ്യായം കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് വരുമ്പോ നിങ്ങൾക്ക് ഡെയിലി ക്വസ്റ്റ്യൻ വേണോ 10 എണ്ണം വെച്ചിട്ട്, അതോ ഓരോ അധ്യായത്തിന് 10 ക്വസ്റ്റ്യൻ മതിയോ? ഡെയിലി മതി. ഡെയിലി വേണം. ഡെയിലി 10 എണ്ണം വേണം അല്ലേ? ഓക്കെ. അപ്പൊ അർജുന വിഷാദ യോഗം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. നമുക്ക് പറയാം 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞുകൊണ്ട് നമുക്കറിയാം നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. അപ്പൊ ഇത് മംഗളാചരണം നമ്മൾ ചൊല്ലുന്നത് മംഗളാചരണാണിത്. ഇത് നമുക്ക് ഗ്രൂപ്പിൽ ഇട്ടരാം. ഇത് നമ്മള് ഭഗവത്ഗീത ടെക്സ്റ്റിലില്ല, പുസ്തകത്തിലില്ലല്ലോ ഈ ശ്ലോകം മംഗളാരത്. അതുണ്ട്, ബുക്കിലുണ്ട്. ഭഗവത്ഗീത അവതാരികയിൽ വരുന്നുണ്ട്. അല്ല ഇട്ടുതരാം, വരുന്നുണ്ട് മാതാജി, അവതാരികയിൽ ഉണ്ട്. അത് ഇട്ടുതരാം ഗ്രൂപ്പിൽ കേട്ടോ. പിന്നെ ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. നമ്മുടെ ആ ബോധത്തെ നമ്മൾ അവബോധം മാറ്റുന്ന ഒരു ഗ്രന്ഥമാണ് എന്ത് ശരിക്കും ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മളെ ചിന്തകൾ തന്നെ മാറ്റിയെടുക്കുന്നതാണ് എന്ത് ശരിക്കും ഭഗവത്ഗീത. വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും എന്ത് സഹായിക്കും? ഭഗവത്ഗീത നമ്മളെ സഹായിക്കും. നമ്മുടെ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കും. ഒരാൾക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? അയാൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവത്ഗീത മനസ്സിലാക്കും. നമ്മള് ഒറ്റയ്ക്കല്ല, കൂടെ ആരുണ്ട്? നമ്മുടെ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ്
വിശേഷിപ്പിച്ചിരുന്നത്. മഹാഭാരത ചരിത്രം അടുത്ത് പറയുന്നത് അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് നിഷേധിക്കുന്നതിനെ കുറിച്ചും ജീവാത്മാവിനോടുള്ള അനുകമ്പ കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നത്. ഇതാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യര് ഭഗവത്ഗീത എന്തായിട്ടാ പറയണത്? അമൃതത്തിന്റെ നദിയായിട്ടാണ് ശങ്കരാചാര്യര് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പിന്നെ മഹാഭാരതത്തിന്റെ കുരുവംശ ഫാമിലിയെ കുറിച്ചാണ് പറയുന്നത്. കുരു ഫാമിലിയെ കുറിച്ചൊരു ചെറുതായിട്ടൊന്ന് പറയുന്നതാണ് കുരു ഫാമിലി. അപ്പൊ ഇവിടെ കുരുവംശം തുടങ്ങുന്നത് ശന്തനു മഹാരാജാവിന്റെ തൊട്ടാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവിൽ നിന്നാണ് കുരുവംശം തുടങ്ങുന്നത്. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിലൊരു മകനുണ്ട്. ആ മകനാണ് ആര്? ഭീഷ്മൻ. ഭീഷ്മൻ എന്ന് പറഞ്ഞാല് ഗംഗാദേവിയിലെ ശന്തനു മഹാരാജാവിനുള്ള മകനാണ് ഭീഷ്മർ. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കുന്നുണ്ട്. ആ സത്യവതിയിലാണ് പിന്നെ ശന്തനു മഹാരാജാവിന് മക്കളുള്ളത്. പക്ഷെ ഈ സത്യവതി ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കുന്നതിന് മുന്നേ സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഒരു മകൻ ഉണ്ടാകും. അതാണ് വ്യാസദേവൻ. പരാശര മഹർഷിയില് സത്യവതിക്ക് ഒരു മകനുണ്ട്. അതാണ് വ്യാസദേവൻ. അതുകൂടാതെ സത്യവതി പിന്നെ ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിച്ചു. അങ്ങനെ സത്യവതിക്കും ശന്തനു മഹാരാജാവിന്റെ മക്കളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ, വിചിത്രവീര്യൻ സത്യവതിയുടെ ശന്തനു മഹാരാജാവിന്റെ മക്കള്. അതിനുശേഷം ചിത്രാംഗദൻ മരണപ്പെട്ടു പോകും. ചിത്രാംഗദൻ വയ്യാണ്ട് മരിച്ചു പോകും. അതിന് പിന്നെ വിചിത്രവീര്യൻ ഉള്ളൂ. അപ്പൊ വിചിത്രവീര്യൻ രണ്ടുപേരെ വിവാഹം കഴിക്കുന്നുണ്ട്. അംബികേനെ, അംബാലികേനെ. വിചിത്രവീര്യൻ വിവാഹം കഴിക്കും. അംബികേനെ, അംബാലികേനെ വിവാഹം കഴിക്കും. പക്ഷെ അതിനുശേഷം വിചിത്രവീര്യനും മക്കൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ, ഇവർക്ക് മക്കൾ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഈ വിചിത്രവീര്യനും മരണപ്പെടും. യുദ്ധത്തില് മരണപ്പെടും. അപ്പോ ഇവരെ കുടുംബം നിലനിർത്താനായിട്ട് ആരും ഉണ്ടാവാതെ പോകുമ്പോ ഈ സത്യവതിയുടെ പുത്രനായിട്ടുള്ള വ്യാസദേവനെ നിയോഗിക്കുകയാണ് ഈ ഇവരെ വംശത്തിന്റെ നിലനിർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് വ്യാസദേവനില് ചിത്രാംഗദനും അംബികയ്ക്കും അംബാലികയ്ക്കും ദാസിയിലും മക്കൾ ഉണ്ടാകുന്നതാണ്. അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ആര്? ധൃതരാഷ്ട്രം. അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു. ദാസിയിൽ ഉണ്ടാകുന്നതാണ് വിതുരർ. അപ്പൊ അടുത്തത് വരുന്ന ജനറേഷൻ വരുന്നത് ധൃതരാഷ്ട്രം, പാണ്ഡു, വിതുരര്. അംബികയ്ക്ക് ധൃതരാഷ്ട്ര, അംബാലികയ്ക്ക് പാണ്ഡു, ദാസിയില് വിതുരര്. ഇനി അത് കഴിഞ്ഞിട്ട് അപ്പൊ പിന്നത്തെ ഇത് വന്നു. പിന്നത്തെ വരുമ്പോ ധൃതരാഷ്ട്ര ആരെ വിവാഹം കഴിക്കും? കാന്താരിയെ വിവാഹം കഴിക്കും. കാന്താരിയുടെ സഹോദരനാണ് ശകുനി. കാന്താരിക്കും ധൃതരാഷ്ട്രനും കൂടിയിട്ട് മക്കള് ഗാന്ധാരിക്കും ധൃതരാഷ്ട്രം കൂടിയിട്ട് 101 മക്കള്. ദുര്യോധനും ദുശാസനും ദുശ്ശള, അങ്ങനെ 101 മക്കള്. ഇത് കൂടാതെ പിന്നെ ആരാണ്? ധൃതരാഷ്ട്രയുടെ ഗാന്ധാരി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പാണ്ഡു രണ്ടുപേരെ വിവാഹം കഴിക്കും. കുന്തി, മാദ്രി. രണ്ടുപേരെ, കുന്തിയെയും മാദ്രിയെയും. കുന്തിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ആര്? യുധിഷ്ഠിരനും ഭീമനും അർജുനനും. അതിനുശേഷം അല്ലാതെ മാദ്രിയിൽ ഉണ്ടാകുന്ന മക്കളാണ് നകുലനും സഹദേവനും. അതാണ് പാണ്ഡവര്. കൂടാതെ കുന്തി ദേവിക്ക് വേറൊരു മകനുണ്ട്, കർണൻ. കുന്തി ദേവിയുടെ വേറൊരു മകനാണ് കർണൻ. പിന്നെ അതിന്റെ താഴെ വരുമ്പോൾ ഇവര് ദ്രൗപതിയെ, ഈ യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുലനും സഹദേവനും, ഈ 5 പേരും ആരെ വിവാഹം കഴിക്കും? ദ്രൗപതിയെ വിവാഹം കഴിക്കും. പിന്നെ അത് കൂടാതെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കും. അർജുനന്റെ സുഭദ്രയ്ക്കും കൂടിയുള്ള മകനാണ് അഭിമന്യു. അഭിമന്യുവിന്റെ ഭാര്യയാണ് ഉത്തര അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ. അങ്ങനെയാണ് എന്ത് വരുന്നത്? ഇവരുടെ ഈ കുരുവംശത്തില് പോകുന്നത്. പിന്നെ അത് കൂടാതെ ഈ സുഭദ്രയുടെ സഹോദരന്മാരാണ് ആര്? ബലരാമനും കൃഷ്ണനും സുഭദ്രയുടെ സഹോദരങ്ങളും. ഇതാണ് നമ്മുടെ എന്ന് പറയുന്നത് കുരുവംശത്തിന്റെ ഒരു ഫാമിലിയുടെ സ്ട്രക്ചർ പറയുമ്പോ കുരുവംശത്തിനെ പറഞ്ഞ. അപ്പൊ ശന്തനു മഹാരാജാവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഇവരെ കുടുംബത്തിന്റെ ഒരു ട്രീ പറയാം നമുക്ക്, അല്ലെ? ഫാമിലി ട്രീ. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ നമ്മളിത് ആദ്യം പഠിച്ചു തന്നെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. 1 മുതൽ 6 വരെ അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം.
ആചാര്യന്മാർ ഭക്തിയോഗം ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലാക്കിയിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഭക്തിയോഗമാണ് എവിടെ വെക്കുന്നത്? നടുക്ക് വെച്ചിരിക്കുന്നത് അല്ലെ, സെന്ററിൽ. അപ്പൊ അതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അതുകൊണ്ട് ഭക്തിയെ സെന്ററിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ പറയുന്നത് ഭക്തി ഇല്ലാതെ കർമ്മയോഗ ജ്ഞാനയോഗത്തിനും ജീവനില്ല. ഭക്തിയാണ് എന്തിനും ജീവൻ നൽകുന്നത്? കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ നൽകുന്നത് ഭക്തിയാണ്. അതുകൊണ്ട് ഭക്തിയോഗം സെന്ററിൽ വെച്ചിരിക്കുന്നു. പിന്നെ പറയുന്ന കാരണം എന്താണ്? സാധാരണ മനുഷ്യരെങ്ങനെയാണ് ഒരാളായിട്ട് അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തിയെ മധ്യത്തിൽ വെച്ചിരിക്കുന്നു. ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തി ഭക്തി പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്, അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. കൂടെ പല കാരണങ്ങൾ പറയുന്നതാണ് ആചാര്യന്മാര് ഭക്തിയെ നടുക്ക് വെക്കാനായിട്ടുള്ള മധ്യത്തിൽ വെച്ചിരിക്കുന്നതിന്റെ പല കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി നമ്മള് ഈ ഭഗവത്ഗീത യഥാരൂപം ശ്രീല പ്രഭുപാദർ വ്യാഖ്യാനം എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്? അപ്പൊ 4 പ്രമുഖരായിട്ടുള്ള ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ശ്രീല പ്രഭുപാദർ ഈ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം നടത്തിയിരിക്കുന്നത്. ഏതൊക്കെയാണ് പറയുന്നത് ഇവിടെ? പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധരസ്വാമി, ശ്രീപാദ രാമാനുജാചാര്യൻ. അപ്പൊ ഈ 4 പേര്, ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീധരസ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ, ഇവരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് പ്രഭുപാദർ വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത്. ഈ ഭഗവത്ഗീതയില് ആകെ 700 ശ്ലോകങ്ങളാണുള്ളത്. ആകെ 700 ശ്ലോകങ്ങള്. ആ 700 ശ്ലോകങ്ങളുടെ വിഭജനം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകങ്ങളാണ് ഇതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. 82% ആരാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അർജുനൻ 84 ശ്ലോകങ്ങൾ, 12% അർജുനനും. സഞ്ജയൻ 41 ശ്ലോകങ്ങൾ, 5.9% സഞ്ജയനും. ധൃതരാഷ്ട്ര ഒരേ ഒരു ശ്ലോകം. ആകെ ഒരേ ഒരു ശ്ലോകമാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ധൃതരാഷ്ട്ര പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആകെ 700 ശ്ലോകങ്ങള്. 574 ശ്ലോകങ്ങൾ ഭഗവാൻ കൃഷ്ണനും, 84 ശ്ലോകങ്ങൾ അർജുനനും, 41 ശ്ലോകങ്ങൾ സഞ്ജയനും, ധൃതരാഷ്ട്ര ഒരേ ഒരു ശ്ലോകം. അങ്ങനെ ടോട്ടലി 700 ശ്ലോകങ്ങൾ. അപ്പൊ 700 ശ്ലോകങ്ങളെ വിഭജിച്ചിരിക്കുന്നതാണത്. ഇനി നമ്മള് അധ്യായത്തിലേക്ക് കടക്കാണ്. 1-ാമത്തെ അധ്യായത്തില് 1-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രനും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്രയോട് ചോദിക്കുകയാണ് സഞ്ജയന്റെ അടുത്ത്, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തില് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര. ആരോടാ ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞു സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനാണ്. അപ്പോ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആർക്ക് കാണാൻ സാധിക്കും? സഞ്ജയന് കാണാൻ സാധിക്കും. കാരണം സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട്, ദിവ്യ ചക്ഷുസുകൾ കിട്ടിയ കാരണം കൊണ്ട്, ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ അതുകൊണ്ട് സഞ്ജയനോട് ഇവിടെ ധൃതരാഷ്ട്ര ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? വ്യാസശിഷ്യനായിരുന്നു. വ്യാസദേവന്റെ കരുണ കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നിട്ട് യുദ്ധരംഗം കാണാനായിട്ട് സാധിച്ചിരിക്കുന്നു. പിന്നെ എന്താ പറയുക, അവിടെ ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്ര പുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. ഇവിടെ ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്ന് പറയുന്നത് ആ ഭൂമി എന്താണ്? ധർമ്മഭൂമിയാണ്. കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. അപ്പൊ ധർമ്മഭൂമിയില് ധർമ്മത്തിന് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ എപ്രകാരം വിളനിലത്തിലെ കളകള്, നമ്മളെ വിളകള് ഇടുന്ന സ്ഥലത്തുള്ള കളകള്, വേണ്ടാത്ത പുല്ലുകൾ അല്ലെ, ആ കളകള് എപ്രകാരമാണോ മാറ്റുന്നത്, അതേപോലെ ധൃതരാഷ്ട്ര പുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? കാരണം ഇവിടെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ആ ധർമ്മഭൂമി എന്ന് പറയുന്നത്, കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത് ധർമ്മഭൂമിയാണ്.
സഞ്ജയ ഉവാച ദൃഷ്ടാ തൂ പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്നിങ്ങനെ പറഞ്ഞു. ഇവിടെ സഞ്ജയൻ പറയാണ്, പാണ്ഡുപുത്രന്മാര് തയ്യാറാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇവിടെ ദുര്യോധനന്റെ മഹാരാജാവ് എന്ന് പറയുന്നത് എന്തിനാണ്? ധൃതരാഷ്ട്രം ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ജനനം മുതൽക്കേ തന്നെ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ ധൃതരാഷ്ട്രം അന്ധനാണ്, മക്കളും എങ്ങനെയാണ്? അന്ധരാണ്. ധർമ്മത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ മക്കളും അതേപോലെ തന്നെ എത്രത്തോളം എന്താ പറയാ വൈരാഗ്യ ബുദ്ധിയും ദേഷ്യവും അതൊക്കെ ഉണ്ടോ അത് മുഴുവനും ആരെയും പഠിപ്പിച്ചു? ഈ മക്കളെയും അതേ രീതിയിൽ തന്നെയാണ് ആര് കൊണ്ടുവന്നത്? ധൃതരാഷ്ട്രർ കൊണ്ടുവന്നത്. പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാൻ ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആരാണ്? ദുര്യോധനൻ എന്താ പറയുന്നത് ഇവിടെ ആചാര്യന്റെ അടുത്ത് വന്നിട്ട്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ. ആരാണ് ദ്രുപദന്റെ പുത്രൻ? ദൃഷ്ടദുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ. കാരണം ദ്രുപദനായിട്ടാണ് ആർക്ക് വൈരാഗ്യം? ദ്രുപദനായിട്ട് രാഷ്ട്രീയ വൈരാഗ്യം ആർക്കുണ്ട്? ദ്രോണാചാര്യർക്കുണ്ട്. അപ്പൊ ദ്രുപദന്റെ പേര് പറയുമ്പോഴാണ് ആർക്ക് ദേഷ്യം വരാ? ദ്രോണാചാര്യർക്ക് ദേഷ്യം വരാം. അതിനാണ് ദുര്യോധനൻ കരുത്തി കൂട്ടിയിട്ട് എന്ത് ചെയ്യണത്? അവിടെ ദ്രുപദന്റെ പേര് പറയുന്നത്. അല്ലെങ്കിൽ ശിഷ്യന്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു അല്ലെ? ദൃഷ്ടദുമ്നെന്ന് പറയാം. പക്ഷെ ശിഷ്യന്റെ പേര് പറയുമ്പോ ഗുരുവാണ്. അപ്പൊ ശിഷ്യനോടൊരു എന്ത് തോന്നും? അലിവ് തോന്നും. പക്ഷെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആര് പേര് പറയണത്? ദ്രുപദന്റെ പേര് തന്നെ പറയണത്. അപ്പൊ എന്താ പറയണത്? ആചാര്യനോട് പറയാണ്, ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത് ആരാണ്? ദൃഷ്ടദുമ്നനാണ് ഇപ്പൊ നയിക്കുന്നത്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്താ ചെയ്യുന്നത്? ദ്രോണാചാര്യരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാണ്. അതായത് ദ്രോണാചാര്യര് ദൃഷ്ടദുമ്നന് ആയോധന കലകൾ പഠിപ്പിച്ചു കൊടുത്തു. ശരിക്കും ആരാണ്? ശത്രുവിന്റെ മകനാണ്. അപ്പൊ അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ആര് കാണിക്കുന്നത്? അവിടെ ദുര്യോധനൻ കാണിക്കുന്നത്. ദ്രോണാചാര്യർ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ആചാര്യന്റെ തെറ്റ് അവിടെ ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ ഇനിയും ഇതേപോലത്തെ സന്ദർഭങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഇനി വീണ്ടും എന്തുണ്ടാവരുത്? അവരോട് സ്നേഹം കാണിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ദ്രോണാചാര്യരുടെ തെറ്റ് ദുര്യോധനൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത്ര ചൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരുടെ കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ആ സൈന്യത്തിലുള്ളത്? യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാര് ആ സൈന്യത്തിലുണ്ട്. ദൃഷ്ടകേതു ചേകിദാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്, യുദ്ധത്തിൽ വന്നിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവാ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കള് എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. അപ്പൊ പരാക്രമിയായിട്ടുള്ള യുധാമന്യുണ്ട്, ബലവാനായിട്ടുള്ള ഉത്തമൗജസ് ഉണ്ട്, സുഭദ്രാപുത്രന്മാരുണ്ട്, ദ്രൗപദിയുടെ മക്കൾ, ഇവരൊക്കെ യുദ്ധത്തിനൊരുങ്ങി വന്ന് നിൽക്കുകയാണ്. ഇവരെല്ലാവരും ആരാണ്? മഹാരഥന്മാരാണ്. മഹാരഥന്മാരെന്ന് പറഞ്ഞാല് ഒറ്റയ്ക്ക് തന്നെ 10,000 പോരാളികളായിട്ട് നേരിടാൻ സാധിക്കുന്നവരാണ് ആര്? മഹാരഥന്മാരെന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് നേരിട്ട് 60,000 യോദ്ധാക്കളോട് പോരാടാൻ സാധിക്കുന്നവരെ മഹാരഥന്മാരെന്ന് പറയാം. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇപ്പൊ പറഞ്ഞത് ആരെ പറ്റിയാണ്? പാണ്ഡവ സൈന്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി പറയാണ്
എന്റെ സൈന്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇനി എന്റെ സൈന്യത്തിൽ ആരൊക്കെയുള്ളെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എന്താ പറയുന്നത്? ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതീം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. ആരൊക്കെ പറഞ്ഞ? യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. പിന്നെ ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ പൂരിശ്രവസ് എന്നിവരുമുണ്ട്. അപ്പൊ ഇവിടെ എപ്പോഴും താങ്കൾ വിജയിക്കുന്ന താങ്കളുണ്ട്. പിന്നെ ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായിട്ടുള്ള പൂരിശ്രവസ് എല്ലാവരും എവിടെയുണ്ട്? എന്റെ സൈന്യത്തിലുണ്ട്. അന്യേച്ച ബഹവ ശൂര മദർത്തേ ത്യക്ത ജീവിതാഹ നാനാ ശസ്ത്ര പ്രഹരണ സർവേ യുദ്ധാവിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീര യോദ്ധാക്കളും. എന്താ പറഞ്ഞത്? ഇനിയും കുറെ യോദ്ധാക്കളുണ്ട് എനിക്ക് വേണ്ടിയിട്ട് ജീവിതം അർപ്പിക്കാൻ വേണ്ടി വന്നവരായിട്ട്. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ്? പല വിധത്തിലുള്ള ആയുധങ്ങൾ അവരെ കൈവശമുണ്ട്. സമരമുറകളില് സുപരിചിതരുമായിട്ടുള്ളവർ കുറെ ഉണ്ട്. അവരൊക്കെ എന്തിനു വന്നിരിക്കുന്നതാണ്? എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ടുള്ളവരാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ വേറൊരു തരത്തിൽ നമുക്ക് എന്ത് പറയാം? എല്ലാവരും പാപി, അതായത് അധർമ്മത്തിന്റെ പക്ഷത്താണ് ചേർന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. പക്ഷെ ദുര്യോധനൻ എന്താ വിശ്വസിക്കുന്നത്? എനിക്ക് വിജയം നേടിത്തരുമെന്നാണ് ദുര്യോധനൻ വിശ്വസിക്കുന്നത്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതം. അപ്പൊ നമ്മുടെ സൈന്യബലം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? അളവറ്റതാണത്. അതിന് വളരെ ഒരളവില്ല. കാരണം 11 അക്ഷോണിപ്പടയാണ് ആരുടെ പക്ഷത്ത്? ദുര്യോധനാദികളുടെ അടുത്ത്. പിന്നെ ആ പാണ്ഡവരുടെ അടുത്തോ 7 അക്ഷോണിപ്പടയേ ഉള്ളൂ. അപ്പൊ നമ്മൾ അക്ഷോണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലുതാണ്, അളവറ്റതാണത്. പിന്നെ പിതാമഹനായിട്ടുള്ള ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാണെങ്കിലോ പരിമിതമാണ്. അപ്പൊ ഭീമനൊരു വിലയില്ലാതാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. എന്തുകൊണ്ടാണ്? ദുര്യോധനന് ഭീമനോട് അസൂയായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പൊ ഭീമനോട് ദുര്യോധനന് ഭയങ്കര അസൂയ എപ്പോഴും. കാരണം എന്താണ്? ദുര്യോധനന് വധം സംഭവിക്കുന്ന ആരുടെ കൈകൊണ്ടായിരിക്കും? ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നത് കൊണ്ട്. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ നിറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇവിടെ എന്താ പറയുന്നത്? സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാവരും ഭീഷ്മ പിതാമഹന് പിന്തുണ നൽകണം. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായിട്ട് കരുതുമെന്ന് ദുര്യോധനന് സംശയം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള നയചാരിത്യത്തോടെ സന്ദർഭത്തിനനുസൃതമായിട്ട് ചുവടുമാറും. അപ്പൊ കുറെ നേരമായിട്ട് ഭീഷ്മരെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയാണ്. അപ്പൊ മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്യാൻ പാടില്ല. കാരണം അവരും കൂടി യുദ്ധം ചെയ്യേണ്ടതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ള ചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായിട്ട് ചുവടുമാറാണ് ഇവിടെ. തസ്യ സഞ്ജയനൻ ഹർഷം കുരു വൃന്ദാപിതാമഹഃ സിംഹനാദം വിനോദിച്ചേ ശംഖം ദത്മോ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തൂതി. അപ്പൊ ഇത് ആർക്ക് മനസ്സിലാകുന്നതൊക്കെ? ഭീഷ്മദേവൻ ഇതൊക്കെ മനസ്സിലാവും. അപ്പൊ ഭീഷ്മദേവൻ എന്ത് ചെയ്തു? ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഹഗർജനം പോലുള്ള തന്റെ ശംഖ് എടുത്തിട്ട് ശംഖ് അങ്ങോട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ശംഖ് അങ്ങോട്ട് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഭഗവാൻ പാണ്ഡവ പക്ഷത്തായത് കൊണ്ട് തന്നെ വിജയം എവിടെയായിരിക്കും? അവിടെ ആയിരിക്കും. വിജയം ഇവിടെ പ്രതീക്ഷിക്കാൻ വയ്യ എന്നുള്ളത് ആർക്കറിയാം? ഭീഷ്മർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ദുര്യോധനന് ആ ശംഖിന്റെ പ്രതീകത്തിലൂടെ പരോക്ഷമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകാണ് ഇവിടെ ആര്? ഭീഷ്മദേവൻ. തഥ ശംഖശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖഃ സഹസ്രൈവാപ്യഹന്യന്ത സാ ശബ്ദസ്തു മുലോഭവത്.
അതിനെ തുടർന്ന് ഇപ്പൊ ഭീഷ്മദേവൻ ശംഖൂതിയപ്പോ അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ഇവിടെ ശംഖ്, ചെണ്ട, മദളം, കാഹളം, മദളം ഇതൊക്കെ ഉയർന്നു. കാരണം ശംഖ് മുഴക്കിയപ്പോ പിന്നെ ബാക്കിയുള്ള യുദ്ധരംഗത്തില് ബാക്കിയുള്ള ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ ഒക്കെ ശബ്ദം എല്ലാവരും ഉയർന്നു. അപ്പൊ യുദ്ധരംഗം എങ്ങനെയായി? ഭയങ്കര കോലാഹലമായിട്ട് മാറി. തതശ്ചേർഹയർയുക്തേ മഹതി സ്യന്ദനെ സ്ഥിതോ മാധവ പാണ്ഡവച്ചൈവ ദിവ്യോ ശംഖോ പ്രദഗ്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ഭീഷ്മദേവനാണ് ഇപ്പൊ മുഴക്കിയത് അല്ലെ. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ എന്താണ്? കൃഷ്ണാർജുനന്മാര് വെള്ള കുതിരകളെ പൂട്ടിയ തേര്. ആര് സമ്മാനിച്ചതാണത്? അഗ്നിദേവൻ സമ്മാനിച്ച രഥം. അതിൽ നിന്നുകൊണ്ട് രണ്ടുപേരും അവരുടെ ദിവ്യശംഖുകൾ മുഴക്കാനായിട്ട് തുടങ്ങി. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകിയാൽ വിജയം അവർ നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയദേവനെ വേർപിരിയാറില്ല. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ആരുണ്ടാവും? ഐശ്വര്യ ദേവതയായിട്ടുള്ള, ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയും ഉണ്ടാവും. ഭഗവാന്റെ കൂടെയാണ് ഇവിടെ ആരുണ്ടാവുക? ലക്ഷ്മി ദേവി ഉണ്ടാകുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. ഓരോരുത്തരും അവരുടെ ശംഖുകളെടുത്ത് മുഴക്കി. അപ്പൊ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമാണ് ആര്? ഭീമൻ. ആ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഋഷികേശൻ എന്നർത്ഥം. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് പറയുന്നുണ്ട്? ഋഷികേശൻ എന്നുകൂടി പറയും. കാരണം ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ്. ഭഗവാൻ ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങളാണ്. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഇന്ദ്രിയങ്ങളും ആരുടെ ഇന്ദ്രിയാംശങ്ങളാണ്? ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങളാണ്. അതായത് ഭഗവാന് ഒരു എന്താ പറയാ, ഭഗവാൻ ഒരു പൂ മണക്കണം എന്ന് തോന്നുമ്പോഴാണ് നമുക്ക് എന്ത് തോന്നുന്നത്? നമുക്ക് അതെടുത്ത് സ്മെല്ല് ചെയ്യാൻ തോന്നുന്നത്. നമ്മളെ ഓരോ പ്രവർത്തികൾ ചെയ്യാൻ തോന്നുമ്പോ ഭഗവാൻ അതവിടെ തോന്നുമ്പോഴാണ് നമുക്കിവിടെ ചെയ്യാനായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങളാണെന്നാണ് ഭഗവാനോട് പറയുന്നത്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകോ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എല്ലാവരും എന്ത് ചെയ്തു? ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മൂതാനായിട്ട് തുടങ്ങി. അപ്പൊ യുധിഷ്ഠിരന്റെ ശംഖ് അനന്തവിജയം, നകുല സഹദേവന്മാരുടെ സുഘോഷവും മണിപുഷ്പകവും, കാശിരാജാവ് ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാര്, സുഭദ്രാപുത്രന്മാർ ഇവരൊക്കെ എന്ത് ചെയ്തു? ശംഖനാദം മുഴക്കാനായിട്ട് തുടങ്ങി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരപദിഷ്ടമായ ശ്രമം നല്ലതില്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. അപ്പൊ ഈ പാണ്ഡുവിന്റെ മക്കളെ വഞ്ചിച്ചുകൊണ്ട് സിംഹാസനത്തിൽ തന്റെ മക്കളെ വാഴിക്കാനുള്ള ഈ ഒരു ശ്രമം അത് നല്ലതിനല്ലെന്ന് സഞ്ജയനോട് നയപൂർവ്വം ധൃതരാഷ്ട്രർ അറിയിക്കുന്നുണ്ട്. സഘോഷാധാർത്ഥരാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ ഈ എല്ലാവരും ശംഖുകൾ എടുത്തൂതി, പാണ്ഡവരുടെ പക്ഷത്തും കൗരവരുടെ പക്ഷത്തുള്ളവര്. ഈ വിവിധ ശംഖുകളിൽ നിന്ന് വന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി എന്നാണ് ഇവിടെ പറയണത്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ
ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർത്തു എന്ന് എടുത്തു കാണിക്കുന്നു. എന്താണത്? കൃഷ്ണനില്, ഭഗവാൻ കൃഷ്ണനില് പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പാണ്ഡവർക്ക് ഭഗവാനിൽ വിശ്വാസമുള്ളത് കൊണ്ട് ഭീഷ്മര് ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല, പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. കാരണം പാണ്ഡവർക്ക് ആരിൽ വിശ്വാസമുണ്ട്? ഭഗവാനിൽ. ഏതൊരാപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ആരിലുണ്ട്? പാണ്ഡവർക്കുണ്ട്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. കാരണം ഭഗവാനിൽ അഭയം തേടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എത്ര മഹാവിപത്ത് വന്നാലും ഒന്നിനെയും പേടിക്കേണ്ടതായിട്ട് ആർക്കും വരുന്നില്ല. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട അഥാർത്ഥ രാഷ്ട്രാൻ കവിത്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുത്മ്യ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇതമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് പറഞ്ഞു. ഇവിടെ രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രോട് പറയാണ് സഞ്ജയൻ, പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള ആ തേരിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ഹനുമാന്റെ കൊടിയടയാളം അതിലുണ്ട്. ആ തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായി. എന്നിട്ട് മറുവശത്ത് അണിനിരുന്നിരുന്ന ആ കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത് കൃഷ്ണനോട്? അതിന് മുന്നേ പറയാം, ഹനുമദ്രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിച്ചു. ഇപ്പോൾ അർജുനന്റെ രഥത്തിലും അദ്ദേഹത്തെ സഹായിക്കാൻ രാമനുമുണ്ട്, ഹനുമാനുണ്ട്. രാമനായിട്ട് ആരായിരുന്നു? ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആയിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ട്, ഹനുമാനും കൂടെയുണ്ട്. ആരെ സഹായിക്കാനായിട്ട്? അർജുനനെ സഹായിക്കാനായിട്ട്. അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേത്താൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ വിളിക്കാനുള്ള ഭഗവാൻ. എന്താ വിളിക്കുന്നത്? ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, വലിയ ഇതില് പറയാണ്, എന്താ പറയണത്? രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഇവിടെ അർജുനൻ പറയാണ്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് പ്രയോഗിക്കപ്പെട്ടു. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏതെങ്കിലും വിധത്തില് സ്നേഹം സഹായം അരുളാനായിട്ട് ഒരവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും ഒരു കുറവ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ അച്യുത എന്ന് വിളിക്കുന്നത് ഭഗവാനെ. ഭഗവാൻ എപ്പോഴും ഇഷ്ടം എന്താണ്? ഭക്തന്മാരെ സേവിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭക്തനാണെങ്കിലോ ഭഗവാനെ സേവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാന് ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാൻ, ഭക്തന്മാരോട് ഹരേ കൃഷ്ണ. മാതാജി സ്റ്റക്ക് ആവുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. നെറ്റിന്റെ പ്രശ്നമാവും. വെയിറ്റ് ചെയ്യാം. കേൾക്കുന്നില്ല? ശരി, ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. ആര് പറയാണ് ഇവിടെ? പാണ്ഡവരായിട്ടില്ല. അർജുനൻ പറയാണ് കൃഷ്ണന്റെ അടുത്ത്, ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തു. ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ, ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നവർ ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രയുടെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കയ്യിലടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം ദുര്യോധനൻ ഈ ചെയ്തിട്ടുള്ള അക്രമങ്ങളൊക്കെ, പാണ്ഡവരുടെ കൂടെ ചെയ്തിട്ടുള്ള അക്രമങ്ങള്, പാണ്ഡവർക്ക് രാജ്യം കൊടുക്കാതെ എല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും അത് അറിഞ്ഞിട്ടും അപ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നവരും ഒരേ വിധം തൂവൽ പക്ഷികൾ തന്നെയായിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ് അവരുമായി ഒത്തുതീർപ്പാക്കാനല്ല യുദ്ധകളത്തിൽ വെച്ച് അർജുനൻ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും അറിഞ്ഞിട്ടും
അധർമ്മികളാണെന്ന് അറിഞ്ഞിട്ടും ഈ ദുര്യോധനന്റെ ഒപ്പം ചേർന്നത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് യുദ്ധകളത്തില് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്താനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തിക്കൊടുത്തു. അപ്പൊ അർജുനൻ പറഞ്ഞപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് ആ രഥം അങ്ങോട്ട് നിർത്തിക്കൊടുത്തു. ഗുഡാകം എന്നാൽ നിദ്രയെ ജയിക്കുന്നവനാണ് ഗുഡാകേശൻ. നിദ്ര എന്ന് പറഞ്ഞാല് അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നതാണ് നിദ്ര. അപ്പൊ കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സൗഹൃദം കൊണ്ട് അർജുനൻ എന്ത് സാധിച്ചു? നിദ്രയെയും കീഴടക്കാനും അതുപോലെ തന്നെ അജ്ഞാനത്തെയും കീഴടക്കാനായിട്ട് സാധിച്ചു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തൻ കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയുന്നു. അപ്പൊ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ചാപഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേത്താൻ സമവേദാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താനായിട്ട് പറഞ്ഞു അല്ലെ. ഇവിടെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ നിർത്തിയിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശജരെ നോക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നത്. ഇവിടെ പാർത്ഥ എന്ന് വിളിക്കുന്നത് എന്താണ്? കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനാണ് ആര്? അർജുനൻ. അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചത് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് സ്വീകരിച്ചത്? ഞാൻ ഒരു സുഹൃത്തായിട്ട്, നിന്റെ പിന്നെ സഹോദരിയുടെ മകനും കൂടിയാണ് പിതാവിന്റെ, അതുകൊണ്ടാണ് അത് സ്വീകരിച്ചത്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായ ഒരു പ്രവചനമാണിത്. ഇവിടെ അർജുനൻ പറഞ്ഞതിലെ ഭഗവാന്റെ അടുത്ത് എന്താ പറഞ്ഞത്? ഭയങ്കര ഒരു ഗാംഭീര്യത്തോടു കൂടിയാണ് എന്ത് പറയുന്നത്? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് ആ രഥം കൊണ്ട് നിർത്തൂ എന്ന് അർജുനൻ പറയുന്നത്. അപ്പൊ അത് ആര് പ്രതീക്ഷിച്ചിരുന്നില്ല? അങ്ങനെ ഭഗവാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അർജുനന്റെ ആ പെരുമാറ്റത്തെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദമായ ഒരു പ്രവചനമാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്, കൃതായ ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുതലുണ്ടായിരുന്നെന്ന് പറയാ നിങ്ങളുടെ മനസ്സിലാവുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു മാതാജി. അപ്പൊ പറയണ്ടേ? അത് കേട്ടിരുന്നു പോയി, സ്പീഡ് ആണെങ്കിലും കേട്ടിരുന്നു പോയി. മനസ്സിലാവുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല മാതാജി, സ്വല്പം ശ്രദ്ധിച്ചാൽ മതി. എനിക്കൊന്ന് ഇടയ്ക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ പറഞ്ഞു പോണ ഫ്ലോയില് എനിക്ക് ചോദിക്കാൻ ഇതിപ്പോ ആ മാതാജി പറഞ്ഞ പോലെ നമ്മള് മാതാജിനെ ഇങ്ങനെ നോക്കി നമ്മളങ്ങ് ശ്രദ്ധിച്ചിരിക്കുമ്പോ നമ്മളൊക്കെ ആ ചോദിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്റെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു സ്പീഡ് കൂടുതൽ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കത് ചോദിക്കാനുള്ള ഒരു തോന്നലില്ല, കാരണം ഞാൻ ആ ഫ്ലോയിൽ അങ്ങോട്ട് പോവായിരുന്നു. അത് കുറച്ച് കൂടുതലായിരുന്നു. പോയിന്റ്സ് നോട്ട് ചെയ്യുമ്പോഴേ ഇത്ര ഇത് വരുന്നു, അതുകൊണ്ടാണ്. പോയിന്റ്സ് നോട്ട് ചെയ്യാൻ പറ്റണില്ല. നാളെ ചെയ്യാം, നാളെ കുറയ്ക്കട്ടോ. ഹരേ കൃഷ്ണ. നാളേക്ക് കുറയ്ക്കട്ടോ, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എടുത്തവരെ നോക്കാം. എന്താ ചെയ്യാം അല്ലെ? ഭഗവത്ഗീതയില് 700 ശ്ലോകത്തില് ഇപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടാവില്ല അല്ലെ? മറ്റേ ഗ്രൂപ്പുകളിൽ നിന്ന് ജോയിൻ ചെയ്തവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല മിക്കവാറും, അവര് ആഡ് ആയിട്ടുണ്ടാവില്ല അല്ലെ? ഇട്ടുതരാട്ടോ. ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തില് ഭഗവാൻ എത്ര ശ്ലോകങ്ങളാ പറഞ്ഞത്? 524 ശ്ലോകങ്ങള്. മഹാരഥന്മാർ എന്നാൽ എന്താ അർത്ഥാക്കണത്? 60,000 ഒറ്റയ്ക്ക്
ഒരാൾ ഒറ്റയ്ക്ക് 60,000 യോദ്ധാക്കളെ പോരാടാൻ സാധിക്കുന്നവരാണ് ആര്? മഹാരഥന്മാർ. മഹാരഥന്മാര്. ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ്? ദുര്യോധനാൽ വധിക്കപ്പെടുമെന്ന് ഭീമനാൽ വധിക്കപ്പെടുമെന്ന് ദുര്യോധനൻ അറിയാവുന്നതുകൊണ്ട് ദുര്യോധനൻ വധിക്കുന്നത് ആരുടെ കൈ കൊണ്ടായിരിക്കും? ഭീമന്റെ കൈ കൊണ്ടായിരിക്കും. ദുര്യോധനൻ. അപ്പൊ അതുകൊണ്ട് എന്നും ഭീമനോട് അസൂയാണ്. കൃഷ്ണാർജുന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? മുഴുവനും പറഞ്ഞിട്ടില്ല, നമ്മള് കുറച്ചെത്തിയിട്ടുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ടുള്ളു? ഹനുമാൻ സ്വാമി കൊടിയിൽ ഹനുമാൻ സ്വാമിയുടെ പടമുണ്ട്. പിന്നെ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാന്ന് പറഞ്ഞു. അഗ്നിദേവനെ സമ്മാനിച്ചതാണെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ അല്ലെ? 3 ദിക്കിലും വിജയം ഉണ്ടാവും പറഞ്ഞോ? ആ രഥത്തിന്റെ പ്രത്യേകത 3 ലോകത്തിലും എല്ലാവരും എന്താണ്? ആ രഥത്തിന് വിജയം മാത്രമേ കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ദുര്യോധന പക്ഷം എന്ത്? സൂര്യൻ ബ്രേക്ക് ആവുന്നു. പ്രഭുവിന്റെ സംസാരം ബ്രേക്ക് ആവുന്നു. അഗ്നിദേവൻ നൽകിയ രഥം. അഗ്നിദേവൻ നൽകിയ രഥമാണ്. പ്രഭുവിന്റെ എനിക്ക് തോന്നുന്നു എന്തോ വോയിസ് ഡിസ്റ്റർബ് ഉണ്ട് അവിടെ തോന്നുന്നു. അഗ്നിദേവൻ നൽകിയത്. അടുത്തത്, ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട്. പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം അല്ലെ? ഗുഡാകം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നിദ്ര. നിദ്ര എന്ന് വെച്ചാൽ അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു അല്ലെ? നിദ്ര അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നതാണ് നിദ്ര. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെല്ലാണ് കണ്ടത്? കണ്ടിട്ടില്ല അല്ലെ? കണ്ടിട്ടില്ല. അത്ര എത്തിയിട്ടുള്ളൂ. 6 ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളൂ നമ്മള്. കണ്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അക്ഷോണി. അക്ഷോണിനെ കുറിച്ചും പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞു 11 അക്ഷോണിയാണ് ആരുടെ പക്ഷത്ത്? ദുര്യോധന പാണ്ഡവ പക്ഷത്തുള്ളത്. ഒരു അക്ഷോണി എന്ന് വെച്ചാല് ഒരു കണക്കുണ്ട് അതിന്. ഒരു അക്ഷോണി എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന്. 21,870 രഥങ്ങള്. 21,870 21,870 രഥങ്ങളും അത്ര തന്നെ 21,870 ആനപ്പടകളും 65,610 കുതിരപ്പടകളും 1,09,350 ഒന്നുകൂടി പറയാം, കാലാൾപ്പടകൾ. ഇത്രയും ചേർന്നാലാണ് ഒരക്ഷോണി ആവുന്നത്. അതായത് 21,870 രഥങ്ങള്, അത്ര തന്നെ ആനപ്പട, അത്ര തന്നെ ആനരപടയും അത്രയും തന്നെയുണ്ട് 21,870. പിന്നെ 65,610 കുതിരപ്പട, 65,610 കുതിരപ്പട. പിന്നെ 1,09,350 1,09,350 കാലാൾപ്പട. മാതാജി, ആ കാലാൾപ്പട സംഖ്യ എന്ന് പറഞ്ഞേ. 1,09,350 1,09,350 1,09,350. ഇതാണ് ഒരക്ഷോണി എന്ന് പറയുന്നത്. ഇത്രയാണ്. 21,870 രഥങ്ങള്, 21,870 ആനപ്പട, 65,610 കുതിരപ്പട, 1,09,350 കാലാൾപ്പട. ഇത്രയും ചേരുമ്പോഴാണ് ഒരക്ഷോണി ആവുന്നത്. അങ്ങനത്തെ 11 അക്ഷോണിയാണ് ദുര്യോധന പക്ഷത്തും 7 അക്ഷോണിപ്പടയാണ് പാണ്ഡവ പക്ഷത്തും ഉള്ളത്. പിന്നെ ആരുണ്ട് കൂടെ? ഭഗവാനുണ്ട് കൂടെ. ഭഗവാന്റെ നാരായണ സേന മുഴുവൻ ആരുടെ കൂടെയാണ്? ഇവരുടെ കൂടെയാണ്. ഭഗവാന്റെ സേനയാണ് നാരായണ സേന അല്ലെ? അത് മുഴുവനും ദുര്യോധനന്റെ കൂടെയാണ്. ഭഗവാൻ ഇവരെ കൂടെയും ഭഗവാന്റെ സേന മുഴുവനും ഇവരെ കൂടെ. ഭഗവാന്റെ അടുത്ത് യുദ്ധത്തെ കുറിച്ച് പറയാൻ വരുമ്പോ ഭഗവാൻ ഉറങ്ങായിരുന്നു. ഇപ്പൊ ദുര്യോധനാണ് ആദ്യം ചെല്ലുന്നത് അല്ലെ? ചെന്നിട്ട് എന്ത് ചെയ്യും? ഭഗവാന്റെ തലയ്ക്കൽ അവിടെ ഒരു കസേര എടുക്കണ്ടായിരുന്നു, അവിടെ ചെന്ന് സുഖമായിട്ടിരിക്കും. അർജുനൻ വന്നിട്ട് എന്ത് ചെയ്യും? പാദത്തിന്റെ അവിടെ ഇരിക്കും. അപ്പൊ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ആദ്യം കാണുന്നത് ആരെയാണ്? അർജുനനെയാണ്. ചോദിക്കും, നീ ആദ്യം പറഞ്ഞോളൂ. അപ്പൊ ദുര്യോധനന് പേടിയാവും. കാരണം എങ്ങാനും അർജുനൻ ഭഗവാൻ അക്ഷോണിപ്പട ചോദിച്ചല്ലോ, ഭഗവാൻ ആദ്യം പറയും ഞാൻ യുദ്ധത്തിന് ഇല്ലാന്ന് പറയും. അപ്പൊ പിന്നെ ദുര്യോധനാലേക്ക് യുദ്ധം ചെയ്യാത്ത ആളെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ആയുധങ്ങൾ എടുക്കാത്ത ആളെ വേണ്ടല്ലോ.
അപ്പൊ പിന്നെ ദുര്യോധന ടെൻഷൻ ആവും. ഇനി എങ്ങനെയും ഭഗവാനെ വേണം, അല്ല പട വേണമെന്ന് അങ്ങനെ അർജുനൻ പറയോ? അർജുനനാണ് ആദ്യം പറയാൻ ചാൻസ് കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ പറയുന്നതാണ് എനിക്ക് ഭഗവാൻ മതി എന്ന് പറയും, അല്ലെ? അങ്ങനെ പിന്നെ മഹാരഥന്മാർ നമ്മൾ പറഞ്ഞു 60,000 യോദ്ധാക്കള് ഒറ്റയ്ക്ക് പോരാടുന്നവര് മഹാരഥന്മാര് 60,000. 10,000 പോരാക്കളായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവര് അധീരഥന്മാര്. അവരെ പറയും അധീരഥന്മാരെന്ന് പറയും. 10,000 യോദ്ധാക്കളുമായിട്ട് ഒറ്റയ്ക്ക് പൊരുതാൻ കഴിയുന്നവരാണ് അധീരഥന്മാര്. ആദ്യം പറഞ്ഞ എത്ര മാതാജി? ആദ്യം പറഞ്ഞത് 60,000. അത് ആരാ? അവരെ എന്താ പറയുന്നത്? എന്താ മാതാജി? മഹാരഥന്മാരും ഇത് അധീരഥന്മാരും.